നമസ്കാരം സ്പീഡ് ന്യൂസിലേക്ക്. പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് സെപ്റ്റംബർ 5-ന് വോട്ടെണ്ണൽ സെപ്റ്റംബർ 8-ന് തെരഞ്ഞെടുപ്പ് നേരിടാൻ ഇടതുമുന്നണി സജ്ജമെന്നും സ്ഥാനാർത്ഥിയെ ഉടൻ തീരുമാനിക്കുമെന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ. പുതുപ്പള്ളിയിൽ തെരഞ്ഞെടുപ്പിന്റെ എല്ലാ ഒരുക്കങ്ങളും ആരംഭിച്ചതായും മണിക്കൂറുകൾക്കുള്ളിൽ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുമെന്നും തികഞ്ഞ ആത്മവിശ്വാസമെന്നും വി ഡി സതീശൻ. മണിപ്പൂർ കലാപത്തിൽ കേന്ദ്ര സർക്കാരിനെതിരായ അവിശ്വാസ പ്രമേയത്തിൽ ലോക്സഭയിൽ ചർച്ച. മണിപ്പൂർ മുഖ്യമന്ത്രിയെ മാറ്റാത്തതെന്തടക്കം? പ്രധാനമന്ത്രിയോട് പ്രതിപക്ഷത്തിന്റെ 3 ചോദ്യങ്ങൾ. മണിപ്പൂർ മുഖ്യമന്ത്രിക്ക് ലഹരി മാഫിയയുമായി ബന്ധമെന്ന് പ്രതിപക്ഷം. മണിപ്പൂർ കലാപത്തിൽ പാർലമെന്റ് ഇന്നും പ്രക്ഷുബ്ധം. ഡെറിക് ഒബ്രയാനെ സസ്പെൻഡ് ചെയ്തു. ഉപരാഷ്ട്രപതിക്കെതിരെയും പ്രമേയം കൊണ്ടുവരാൻ പ്രതിപക്ഷ നീക്കം. രാജ്യസഭാ അധ്യക്ഷൻ പക്ഷപാതപരമായി പെരുമാറുന്നുവെന്നും പ്രതിപക്ഷം. വിഷ്ണുപൂരിലും സിരാചന്ദ്പൂരിലും വ്യാപക വെടിവെപ്പ്. നിരവധി വീടുകൾ തീയിട്ടു. പ്രധാനമന്ത്രിക്ക് കത്തയച്ച് മെയ്തേയ് വിഭാഗം. ഏക സിവിൽ കോഡിനെതിരെ പ്രമേയം പാസാക്കി കേരള നിയമസഭ. ഭരണഘടനയിൽ പറയുന്ന പൊതു സിവിൽ കോഡല്ല സംഘപരിവാറിന്റെ മനസ്സിലുള്ളതെന്ന് മുഖ്യമന്ത്രി. പിന്തുണച്ച് പ്രതിപക്ഷം. വിലക്കയറ്റം തടയാൻ വിപണിയിൽ ശക്തമായ ഇടപെടൽ ഉറപ്പുവരുത്തുമെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ. സപ്ലൈകോ വഴി 13 നിത്യോപയോഗ സാധനങ്ങൾക്ക് വില കുറച്ചു നൽകുന്നു. ദില്ലിയിൽ തക്കാളിക്ക് 290 കേരളത്തിൽ 117 രൂപയും മാത്രമെന്നും മന്ത്രി. വിലക്കയറ്റം തടയുന്നതിൽ സർക്കാർ പരാജയമെന്ന് പ്രതിപക്ഷം. കർഷകന്റെ വാഴ വെട്ടിയ സംഭവത്തിൽ ഉചിതമായ നഷ്ടപരിഹാരം നൽകുമെന്ന് വൈദ്യുതി മന്ത്രി. ആരോഗ്യ സംരക്ഷണ ബിൽ നിയമസഭയിൽ അവതരിപ്പിച്ചു. ഡ്രജർ അഴിമതി കേസിൽ മുൻ ഡിജിപി ജേക്കബ് തോമസിനെതിരെ അന്വേഷണം നടത്താൻ സുപ്രീംകോടതി ഉത്തരവ്. കേസ് റദ്ദാക്കിയ ഹൈക്കോടതി വിധി സ്റ്റേ ചെയ്ത് സുപ്രീംകോടതി. 2 മാസത്തിനുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കാനും നിർദ്ദേശം. കേന്ദ്രം മുടക്കിയാലും കിഫ്ബി പദ്ധതികൾ തുടരുക തന്നെ ചെയ്യുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേന്ദ്രം കേരളത്തോട് കാണിക്കുന്നത് ക്രൂരമായ അവഗണനയെന്നും മുഖ്യമന്ത്രി. നിയമസഭ തെരുവുനായ ശല്യം പരിഹരിക്കാൻ കൂടുതൽ എ ബി സി കേന്ദ്രങ്ങൾ അനുവദിക്കുമെന്ന് മന്ത്രി എം വി രാജേഷ്. എ ബി സി കേന്ദ്രം ആരംഭിക്കാൻ കേന്ദ്ര ചട്ടത്തിലുള്ളത് വിചിത്രമായ കാര്യങ്ങളെന്നും മന്ത്രി. കാട്ടക്കട കൊലപാതക ശ്രമത്തിൽ ഉപയോഗിച്ചത് ഉഗ്രവിഷമുള്ള പാമ്പിനെ. പ്രതി കിച്ചു കൊടും ക്രിമിനൽ. കിച്ചു വധശ്രമക്കേസിൽ പ്രതിയെന്നും ലഹരിക്ക് അടിമയെന്നും പോലീസ്. മോൺസൽ മാവുങ്കൽ തട്ടിപ്പിൽ കെ സുധാകരനെതിരെ അന്വേഷണം ഊർജിതമാക്കി ക്രൈംബ്രാഞ്ച്. സുധാകരന്റെ അനുയായി അബിൻ എബ്രഹാമിനെ ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്യൽ കളമശ്ശേരിയിലെ ക്രൈംബ്രാഞ്ച് ഓഫീസ്. ലോട്ടറി തട്ടിപ്പ് കേസിൽ സാന്റിയാഗോ മാർട്ടിനെതിരായ ഇ ഡി നടപടി ഹൈക്കോടതി ശരിവച്ചു. 457 കോടി രൂപയുടെ സ്വത്ത് മരവിപ്പിച്ച നടപടി ചോദ്യം ചെയ്തത് സാന്റിയാഗോ മാർട്ടിൻ സമർപ്പിച്ച ഹർജി കോടതി തള്ളി. ഇ ഡി നടപടികൾ നിലനിൽക്കുമെന്നും ഹൈക്കോടതി. സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപനം ചോദ്യം ചെയ്ത് സമർപ്പിച്ച ഹൈക്കോടതി വെള്ളിയാഴ്ച പരിഗണിക്കുന്നതിനായി മാറ്റി. അവാർഡ് പ്രഖ്യാപനം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് സംവിധായകൻ ലിജീഷ് മുല്ലേടത്താണ് ഹർജി സമർപ്പിച്ചത്. ഭൂനിയമ ഭേദഗതി മൂലം ഇടുക്കി ജില്ലയിലെ സങ്കീർണമായ ഭൂപ്രശ്നങ്ങൾക്ക് പരിഹാരമാകുമെന്ന് സിപിഐഎം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്. ജില്ലയിലെ കർഷകരോട് ഗവൺമെന്റിനുള്ള പ്രതിബദ്ധത തെളിഞ്ഞു. ഇടതുപക്ഷത്തിന്റെ ഇച്ഛാശക്തിയുടെ വിജയമാണ് ഭൂനിയമ ഭേദഗതിയെന്നും സി വി വർഗീസ്. നൈജറിൽ പട്ടാള അട്ടിമറി അമർച്ച ചെയ്യാൻ പദ്ധതി ആലോചിച്ച് വ്യാഴാഴ്ച യോഗം ചേരാൻ ഇക്കോവാസ്. അമേരിക്ക നേരിട്ട് നടത്തിയ നയതന്ത്ര നീക്കവും പരാജയപ്പെട്ടതോടെയാണ് നടപടി.
തിരുവനന്തപുരത്ത് മുതലപ്പുഴയിൽ കടലിൽ കുടുങ്ങിയ മത്സ്യത്തൊഴിലാളികളെ രക്ഷപ്പെടുത്തി. ഇവർ പോയ വള്ളം 19 നോട്ടിക്കൽ മൈൽ കടലിൽ കുടുങ്ങുകയായിരുന്നു. വള്ളത്തിൽ ഉണ്ടായിരുന്നത് 30 മത്സ്യത്തൊഴിലാളികൾ. തിരുവല്ല എംസി റോഡിൽ കുറ്റൂർ പാലത്തിന് സമീപം പെരുമ്പാമനെ കണ്ടെത്തി. ഇരുമ്പുവേലിയിൽ കുടുങ്ങിയ നിലയിലാണ് പെരുമ്പാമനെ കണ്ടെത്തിയത്. ഇന്ന് രാവിലെ 8 മണിയോടെയാണ് സംഭവം. കോഴിക്കോട് ജില്ലയിലെ സ്കൂളുകളിൽ ചുറ്റുമതിലുകൾ നിർമ്മിക്കാൻ 5 കോടി രൂപ. ജില്ലാ പ്രോജക്ട് കോർഡിനേറ്റർ ഡോക്ടർ എ കെ അബ്ദുൾ ഹക്കീഖ് ആണ് ഇക്കാര്യം അറിയിച്ചത്. ഇതിന്റെ ഭാഗമായി 69 സ്കൂളുകൾക്ക് ചുറ്റുമതിൽ നിർമ്മിക്കും. ബഡ് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് കൈത്തറി വസ്ത്രങ്ങൾ വിതരണം ചെയ്ത് വളയം ഗ്രാമപഞ്ചായത്ത്. കല്ലുനിരയിലെ ബഡ് സ്കൂളിലെ കുട്ടികൾക്കാണ് കൈത്തറി വസ്ത്രങ്ങൾ നൽകി. ഹൃദയാഘാതത്തെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട ചലച്ചിത്ര സംവിധായകൻ സിദ്ദിഖിന്റെ നില ഗുരുതരമായി തുടരുന്നുവെന്ന റിപ്പോർട്ട്. കൊച്ചി അമൃത ആശുപത്രിയിൽ ചികിത്സയിലാണ് അദ്ദേഹം. ആലുവയിൽ വീട്ടിൽ കയറി 75-കാരനെ തലക്കടിച്ചു കൊല്ലാൻ ശ്രമം. ആലുവ തൂമ്പാക്കടവ് സ്വദേശി ബദറുവിനാണ് ഗുരുതരമായി പരിക്കേറ്റത്. കണ്ണൂർ പയ്യന്നൂരിൽ മത്സ്യബന്ധന തോണി മറിഞ്ഞ ഒരാൾ മരിച്ചു. എട്ടിക്കുളം സ്വദേശി റഷീദാണ് മരിച്ചത്. തോണിയിലുണ്ടായിരുന്ന 2 പേർ രക്ഷപ്പെട്ടു. വൈക്കം താലൂക്ക് ആശുപത്രിയിൽ യുവാക്കൾ തമ്മിൽ ഏറ്റുമുട്ടി. ആശുപത്രി ഉപകരണങ്ങൾ നശിപ്പിച്ചു. കള്ളുഷാപ്പിലുണ്ടായ സംഘർഷത്തിന്റെ തുടർച്ചയായാണ് ആശുപത്രിയിലും സംഘർഷമുണ്ടായത്. ഇരുമ്പുവടിയും ഹെൽമറ്റും ഉപയോഗിച്ചായിരുന്നു തമ്മിൽ. പാറശാല നെടുവാൻവിളയിൽ താഴെ വീണ തേങ്ങ എടുത്തതിന് 6-ാം ക്ലാസ്സുകാരനും അമ്മയ്ക്കും മർദ്ദനം. സമീപവാസിയായ ശശിയാണ് മർദ്ദിച്ചത്. കേസെടുത്ത് അന്വേഷിക്കുന്നതായി പാറശാല പോലീസ്. മഹാത്മാഗാന്ധി സർവകലാശാലയിൽ വിവിധ തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. നിയമനം റിസർച്ച് അസോസിയേറ്റിന്റെ 1, ജൂനിയർ റിസർച്ച് ഫെലോയുടെ 6 തസ്തികകളിലേക്ക്. കൂടുതൽ വിവരങ്ങൾ സർവകലാശാല വെബ്സൈറ്റിൽ ലഭ്യം. ഓണത്തിന് പ്രധാനമന്ത്രിക്ക് കേരള സർക്കാർ ഔദ്യോഗികമായി നൽകുന്ന ഓണക്കോടി നിർമ്മിക്കുന്നത് രാമപുരം സ്വദേശിനി അഞ്ജു ജോസിന്റെ ഡിസൈനിൽ. കണ്ണൂർ മേലേച്ചൊവ്വയിലെ ലോക്നാഥ് സഹകരണ നെയ്ത്ത് സംഘം ഒരുക്കുന്ന ഓണക്കോടിക്ക് തുണിയുടെ നിറം തെരഞ്ഞെടുത്തതും പാറ്റേൺ രൂപകൽപ്പന ചെയ്തതും അഞ്ജു. കൊല്ലത്ത് 3-വയസ്സുകാരൻ കുളത്തിൽ വീണ് മരിച്ചു. ഓച്ചിറ ക്ലാപ്പന സ്വദേശി ദമ്പതികളുടെ ഇളയ മകൻ അഫാൻ അബ്ദുള്ളയാണ് മരിച്ചത്. പാലക്കാട് വൻ ലഹരി മരുന്ന് വേട്ട. 161 ഗ്രാം MDMA യുമായി മലപ്പുറം തിരൂർ ചെമ്മാട് സ്വദേശി അഷ്റഫ് നോർത്ത് പോലീസിന്റെ പിടിയിലായി. ബംഗളൂരിൽ നിന്നും മലപ്പുറത്തേക്ക് കടത്താൻ ശ്രമിക്കവെയാണ് പിടിയിലായത്. വൻ വിലക്കുറവുമായി ഹാൻവി ബോണം മേളയ്ക്ക് തുടക്കം. പാലക്കാട് ടൗൺ ബസ് സ്റ്റാൻഡിലെ ഷോറൂമിലാണ് മേള. കൈത്തറി തുണിത്തരങ്ങൾ 20% സർക്കാർ റിബേറ്റ് നൽകുന്നതിനോടൊപ്പം നിരവധി സമ്മാനങ്ങളുണ്ട്. കോർപ്പറേറ്റുകൾക്ക് രാജ്യത്തെ വിറ്റുതുലയ്ക്കുന്ന മോദി സർക്കാരിനെതിരെ പ്രതിഷേധവുമായി കേരളത്തിലെ കർഷക കൂട്ടായ്മ. സംയുക്ത കർഷക പ്രതിഷേധം തിരുവനന്തപുരത്ത് ഇടതുമുന്നണി കൺവീനർ EP ജയരാജൻ ഉദ്ഘാടനം ചെയ്തു. ഇത്തവണയും ഫറോക്ക് ചാറിയാലിൽ ജലോത്സവം സംഘടിപ്പിക്കും. സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പും കോഴിക്കോട് ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൌൺസിലുമാണ് ഓണാഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നത്. ജലോത്സവത്തിന്റെ സംഘാടനത്തിനായി സ്വാഗത സംഘം രൂപീകരിച്ചു. ഈ വർഷത്തെ SSF സാഹിത്യോത്സവ അവാർഡ് എഴുത്തുകാരനും പാർലമെന്റ് അംഗവുമായ ശശി തരൂരിന്. ഇന്ത്യൻ ജനാധിപത്യത്തെയും മതേതരത്വത്തെയും കുറിച്ചുള്ള ആലോചനകൾ പ്രചരിക്കുന്നതിലെ നിർണായക പങ്ക് മുൻനിർത്തിയാണ് പുരസ്കാരം. മണിപ്പൂർ വംശഹത്യക്കെതിരെ നാട് കോഴിക്കോട് ജില്ലാ കമ്മിറ്റി സാംസ്കാരിക പ്രതിരോധം സംഘടിപ്പിച്ചു. കോഴിക്കോട് മെഫ്യൂസൽ ബസ് സ്റ്റാൻഡിൽ വെച്ച് നടന്ന പരിപാടി പ്രമുഖ മാധ്യമ പ്രവർത്തകൻ എ സജീവൻ ഉദ്ഘാടനം ചെയ്തു. നിഹാര SN ഏകപാത്ര നാടകം അവതരിപ്പിച്ചു.
സംരംഭകർക്ക് പ്രോത്സാഹനവുമായി വേങ്ങൂർ ഗ്രാമപഞ്ചായത്ത് സംരംഭകത്വ ബോധവൽക്കരണ ശില്പശാല സംഘടിപ്പിച്ചു. സംരംഭകരെ വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഗ്രാമപഞ്ചായത്ത് ശില്പശാല സംഘടിപ്പിച്ചത്. തിരുവനന്തപുരത്ത് യുവതിയെ വീട്ടിൽ കയറി മാനഭംഗപ്പെടുത്താൻ ശ്രമിച്ച സംഘം അറസ്റ്റിൽ. നെട്ടയം സ്വദേശികളായ മഹേഷ്, മനോജ്, സതീഷ് എന്നിവരാണ് അറസ്റ്റിലായത്. വട്ടിയൂർക്കാവ് പോലീസ് അറസ്റ്റ് ചെയ്ത പ്രതികളെ റിമാൻഡ് ചെയ്തു. തിരുവനന്തപുരം തമ്പാനൂരിൽ മൊബൈൽ ഫോൺ മോഷ്ടിച്ച പ്രതി അറസ്റ്റിൽ. ഭീമാപ്പള്ളി സ്വദേശി ഷാനവാസാണ് അറസ്റ്റിലായത്. നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയിൽ നിന്നുമാണ് പ്രതി മൊബൈൽ മോഷ്ടിച്ചത്. ഹരിപ്പാട് പ്രഭാത സവാരിക്ക് പോയ സ്ത്രീയെ വീടിന് സമീപത്തെ ഓടയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. വിട്ടുവേനി സജീവ് ഭവനിൽ ഗോപാലകൃഷ്ണന്റെ ഭാര്യ തങ്കമണിയാണ് മരിച്ചത്. വീട്ടുവളപ്പിലെ ഓടയിൽ നിന്നുമാണ് വീണതാണെന്നാണ് പോലീസിന്റെ നിഗമനം. ഗ്യാൻവ്യാപി മസ്ജിദ് പരിസരം സീൽ ചെയ്യണമെന്നും അഹിന്ദുക്കൾക്ക് പ്രവേശനം നിരോധിക്കണമെന്നുമുള്ള ഹർജി പിൻവലിച്ചു. അലഹബാദ് ഹൈക്കോടതി വിഷയത്തിൽ ഇടപെടാൻ വിസമ്മതിച്ചതിനെ തുടർന്നാണ് ഹർജി പിൻവലിച്ചത്. വിശ്വവേദിക് സനാതൻ സംഘ് മേധാവി ജിതേന്ദ്ര സിംഗ്, വിസൈൻ രാഗി സിംഗ് എന്നിവരാണ് അലഹബാദ് ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചത്. നഷ്ടത്തിലായ സ്വന്തം വിമാനക്കമ്പനി വിറ്റു തുലയ്ക്കാൻ പാകിസ്ഥാൻ. വിൽക്കുന്ന ദേശീയ സ്വത്തുക്കളുടെ കൂട്ടത്തിലേക്ക് പാകിസ്ഥാൻ എയർലൈൻസിനെയും ഉൾപ്പെടുത്താനാണ് സ്വകാര്യവൽക്കരണ ക്യാബിനറ്റ് കമ്മിറ്റിയുടെ തീരുമാനം. IMF ചട്ടങ്ങൾക്കനുസൃതമായി പ്രധാന വിമാനത്താവളങ്ങളും പുറം കരാറിന് നൽകി. ജമ്മുകശ്മീരിലെ പൂഞ്ചിൽ രണ്ട് ഭീകരെ കൂടി സൈന്യം വധിച്ചതായി റിപ്പോർട്ട്. നിയന്ത്രണരേഖ വഴി നുഴഞ്ഞു കയറാനുള്ള ഭീകരരുടെ ശ്രമത്തിനിടയിലായിരുന്നു അറ്റാക്ക്. പ്രദേശത്ത് തിരച്ചിൽ തുടരുകയാണ്. ആന്ധ്രാപ്രദേശിൽ പോളവാരം ജലസേചന പദ്ധതിയെ തുടർന്ന് പ്രളയത്തിലായ ആയിരക്കണക്കിന് കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുള്ള പ്രക്ഷോഭത്തിന്റെ ഭാഗമായി ജന്തർമന്ത്രിയിൽ പ്രതിഷേധ ധർണ നടത്തി. CPIM ആന്ധ്രാപ്രദേശ് സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിച്ച ധർണ പാർട്ടി ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി ഉദ്ഘാടനം ചെയ്തു. രാജ്യതലസ്ഥാനത്ത് പുനരധിവാസം കാത്ത് ചേരികളിൽ കഴിയുന്നത് 16 ലക്ഷത്തോളം പേർ. രാജ്യസഭയിൽ വി ശിവദാസിന് നഗരവികസന മന്ത്രാലയം നൽകിയ മറുപടിയിലാണ് ഈ കണക്ക്. കഴിഞ്ഞ 5 വർഷം ഡൽഹി അർബൻ ഷട്ടൽ ഇംപ്രൂവ്മെന്റ് ബോർഡ് 1297 പേരെയും ഡൽഹി വികസന അതോറിറ്റി 8379 പേരെയും മാത്രമാണ് പുനരധിവസിപ്പിച്ചത്. രാജസ്ഥാനിലെ ഉദയ്പൂരിൽ 85-കാരിയെ അടിച്ചുകൊന്ന വൃദ്ധൻ. ഗോഗുണ്ട ഹെഡ്സിൽ സ്വദേശിയായ കൽക്കിബായ് ഹാമേദി എന്ന സ്ത്രീയാണ് കൊല്ലപ്പെട്ടത്. പ്രതാപ് സിംഗ് എന്നയാളാണ് പ്രതി. കള്ളപ്പണക്കേസിൽ അറസ്റ്റിലായ തമിഴ്നാട് മന്ത്രി സെന്തിൽ ബാലാജിയെ ED കസ്റ്റഡിയിലെടുത്തു. ചെന്നൈ പുഴൽ ജയിലിൽ എത്തിയാണ് സെന്തിലിനെ കസ്റ്റഡിയിലെടുത്തത്. ചോദ്യം ചെയ്യൽ ശനിയാഴ്ച വരെ തുടരും. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഗുജറാത്തിൽ കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കി മത്സരിക്കുമെന്ന് AAP. ഗുജറാത്ത് അധ്യക്ഷൻ ഇസുദൻ ഗദ്വി. സംഘവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പ്രാഥമിക ഘട്ടത്തിലെന്നും AAP അധ്യക്ഷൻ. മുഖ്യമന്ത്രി പദം ഉപേക്ഷിക്കണമെന്ന് ചിന്തിക്കാറുണ്ടെന്ന് രാജസ്ഥാൻ മുഖ്യമന്ത്രി അശോക് ഗെഹ്ലോട്ട്. എന്നാൽ ഈ സ്ഥാനം തന്നെ വിട്ടുപോകുന്നതല്ലെന്നും ഗെഹ്ലോട്ട്. യുക്രൈനിലെ പാർപ്പിട സമുച്ചയത്തിന് നേരെ റഷ്യയുടെ മിസൈൽ ആക്രമണം. 35 പേർക്ക് പരിക്കേറ്റു, 5 പേർ കൊല്ലപ്പെട്ടു. ഓസ്ട്രേലിയയിലെ സിഡ്നിയിൽ കാർ അപകടത്തിൽ മലയാളി യുവാവ് മരിച്ചു. ചിറ്റാർ ക്ലാപ്പനത്ത് ജോൺ മാത്യുവിന്റെ മകൻ ജെഫിനാണ് മരിച്ചത്. ജെഫിൻ ഓടിച്ച കാർ ട്രെയിലറിന് പിന്നിൽ ഇടിക്കുകയായിരുന്നു. തോഷക്കാന അഴിമതിക്കേസിൽ ശിക്ഷിക്കപ്പെട്ട അറ്റോക് അതിസുരക്ഷാ ജയിലിൽ അടയ്ക്കപ്പെട്ട പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന് നൽകിയിരിക്കുന്നത് അത്യാവശ്യ സൌകര്യം പോലുമില്ലാത്ത സി ക്ലാസിൽ. ഭക്ഷണം പോലും കൃത്യമായി നൽകുന്നില്ലെന്നും അക്ഷയ്.
ടുണീഷ്യൻ തീരത്ത് ബോട്ട് തകർന്ന് 11 കുടിയേറ്റക്കാർ മരിച്ചു. 44 പേരെ കാണാതായി. നേരത്തെ 4 പേർ മരിച്ചതായും റിപ്പോർട്ടുണ്ട്. ടുണീഷ്യയിലെ കർക്കന്ന ദ്വീപിനടുത്താണ് ബോട്ട് തകർന്നത്. വെസ്റ്റ് ബാങ്കിലെ റാമല്ലയ്ക്ക് സമീപം ഇസ്രായേലി കുടിയേറ്റക്കാരന്റെ വെടിവയ്പ്. ഫലസ്തീൻ കൗമാരക്കാരൻ മരിച്ചു. 17-കാരനായ റംസി ഫദീർ ഫഗദാണ് മരിച്ചത്. അനധികൃത ഇസ്രായേൽ കുടിയേറ്റ മേഖലയായ ഒഫ്രയിലാണ് സംഭവം. കാറിൽ ഇരിക്കുകയായിരുന്ന റംസിയെ കുടിയേറ്റക്കാർ വെടിവെച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. അതിർത്തി പോസ്റ്റ് വഴി ഒമാനിലേക്ക് മദ്യം കടത്താൻ ശ്രമം. 24,000-ത്തിലധികം മദ്യക്കുപ്പികൾ പിടിച്ചെടുത്ത ഒമാൻ കസ്റ്റംസ് ഡിപ്പാർട്ട്മെന്റ്. സംഭവത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണെന്ന് അധികൃതർ. മസ്കറ്റിലെ അൽമൌജ് പ്രോജക്റ്റിൽ നിർമ്മാണം നടത്തുന്ന സെന്റ് റെജീസ് ബ്രാഞ്ചിന് ആഗോള അംഗീകാരം. വിനോദസഞ്ചാരികൾക്കും കുടുംബങ്ങൾക്കും താമസക്കാർക്കും ഒമാനിൽ ലോകോത്തര നിലവാരത്തിലുള്ള സൗകര്യങ്ങളും സേവനങ്ങളും ലഭ്യമാക്കുക ലക്ഷ്യം. യുഎയിലെ കുന്നംകുളം നിവാസികളുടെ ഇടതുപക്ഷ സാംസ്കാരിക സംഘടനയായ സമന്നകുളം കുന്നംകുളത്തിന്റെ സെൻട്രൽ സമാപിച്ചു. അജ്മാൻ ഇന്ത്യൻ സോഷ്യൽ സെന്ററിൽ നടന്ന ചടങ്ങ് കൈരളി ടി വി എക്സിക്യൂട്ടീവ് എഡിറ്ററും മാധ്യമപ്രവർത്തകനുമായ ശരത്ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. സൗദി സന്ദർശക ഇ വിസ പദ്ധതിയിൽ കൂടുതൽ രാജ്യങ്ങളെ ഉൾപ്പെടുത്താൻ സൗദി ടൂറിസം മന്ത്രാലയം. 8 രാജ്യങ്ങളെ കൂടി പദ്ധതിയുടെ ഭാഗമാക്കും. ഇ വിസ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള രാജ്യക്കാർക്ക് ഓൺ അറൈവൽ വിസ സൗകര്യം ലഭ്യമാകും. ഖത്തറുമായി ദീർഘകാല പ്രകൃതി വാതക കരാറിനുള്ള നീക്കവുമായി ഇന്ത്യ. 20 വർഷത്തെ കരാറിനുള്ള ചർച്ചകൾ നടത്തുന്നത് പൊതുമേഖലാ സ്ഥാപനമായ ഗെയിൽ. പ്രതിപക്ഷം 10 ലക്ഷം മെട്രിക് ടൺ LNG കരാർ വഴി ഖത്തർ നൽകുക. കൃത്യനിഷ്ഠതയിൽ കൈയടി നേടി ഖത്തർ എയർവേസിന്റെ ഗ്രൌണ്ട് ഹാൻഡിംഗ് വിഭാഗമായ ഖത്തർ ഏവിയേഷൻ സർവീസ്. 99.31% കൃത്യനിഷ്ഠതയിൽ യുഎസ് സേവനത്തിന് മാർക്കിടുന്നത്. ഇറാന്റെ ആണവോർജ പദ്ധതികളെക്കുറിച്ച് ഐക്യരാഷ്ട്രസഭയിൽ ആശങ്ക അറിയിച്ച യുഎഇ. തെഹ്റാന്റെ യുറേനിയം സമ്പുഷ്ടീകരണം സഭാനാരപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയല്ലെന്നും യുഎഇ. ദുബായിൽ പൊതുപാർക്കുകളും രാത്രി ബീച്ചുകളും വീണ്ടും തുറന്നതായി അധികൃതർ. ശക്തമായ മഴയും കാറ്റും കാരണം സുരക്ഷാ മുൻകരുതൽ ചൂണ്ടിക്കാട്ടിയാണ് ഞായറാഴ്ച ബീച്ചുകൾ താൽക്കാലികമായി അടച്ചത്. വാഗ്ദാനം പാലിച്ചില്ല. ദ എലഫന്റ് വിസ്പേസ് സംവിധായകയ്ക്കെതിരെ വക്കീൽ നോട്ടീസ് അയച്ച് ബൊമ്മനും ബെല്ലിയും പ്രതിഫല തുക കൈപ്പറ്റിയെന്ന നിർമ്മാതാക്കളായ സിക്ക എന്റർടൈൻമെന്റ് പ്രൈവറ്റ് ലിമിറ്റഡ്. ബിടിഎസിൽ നിന്നും സുഗയും സൈനിക സേവനത്തിന് ജിൻജെഹോപ്പ് എന്നിവരാണ് ബിടിഎസിൽ നേരത്തെ നിർബന്ധിത സൈനിക സേവനത്തിലേക്ക് കടന്നത്. തീരുമാനം ഈ വർഷം 30 വയസ്സ് തികയുന്ന സാഹചര്യത്തിൽ. കന്നഡ നടി സ്പന്ദന തായ്ലാന്റിൽ അന്തരിച്ചു. അന്ത്യം ഹൃദയാഘാതത്തെ തുടർന്ന്. മൃതദേഹം ഇന്ന് ബംഗളൂരുവിൽ എത്തി. $100 കോടി ക്ലബിലെത്തി ബാർബി. വനിതാ സംവിധായകരുടെ ചിത്രം $100 കോടി ക്ലബിലെത്തുന്നത് ഇതാദ്യം. ബാർബിയിലൂടെ ചരിത്ര നേട്ടം സ്വന്തമാക്കി ഗ്രേറ്റ ഗെർവിഗ്. കിങ് ഓഫ് കൊത്തയുടെ പുതിയ അപ്ഡേഷൻ പുറത്ത്. ചിത്രത്തിന്റെ ട്രെയിലർ August 9 പ്രേക്ഷകരിലേക്ക് എത്തി. OTT റിലീസിനൊരുങ്ങി ശിവകാർത്തികേയൻ ചിത്രൻ മാവീരൻ. ചിത്രത്തിന്റെ വൻ വിജയത്തിന് ശേഷമാണ് OTT സ്ട്രീമിംഗ് പ്രഖ്യാപനം. ചിത്രം 11 ആമസോൺ പ്രൈം വീഡിയോയിൽ എത്തും. ബിഗ് ബോസ് താരം ഷിജുവിന്റെ ചിത്രം OTTയിലേക്ക്. ചിത്രം ഹിംബിട ബാ തിയേറ്ററുകളിൽ ഭേദപ്പെട്ട പ്രതികരണം നേടിയിരുന്നു. ചിത്രത്തിന്റെ സ്ട്രീമിംഗ് 10 ആരംഭിക്കും.
ജലധാര പമ്പ് സെറ്റ് സിംസ് 1962 റിലീസ് തീയതി പുറത്ത് ചിത്രം ഓഗസ്റ്റ് 11 തിയേറ്ററുകളിലേക്ക് ഉർവശിയും ഇന്ദ്രൻസുമാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത് ഉദ്ഘാടന വേദിയിലെ സ്നേഹവും പിന്തുണയുമാണ് ഊർജ്ജമെന്ന ഹണി റോസ് റേച്ചലാണ് ഹണി റോസിന്റേതായി പുറത്തിറങ്ങാനുള്ള ചിത്രം റേച്ചലിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഏറെ പ്രേക്ഷക ശ്രദ്ധ നേടി അവകാശികൾ ഓഗസ്റ്റ് 17 പ്രേക്ഷകരിലേക്ക് ചിത്രം പ്രദർശിപ്പിക്കുക ഐസ്ട്രീം ഒടിടി പ്ലാറ്റ്ഫോമിൽ ചിത്രത്തിന്റെ രചനയും സംവിധാനവും കേരള ചലച്ചിത്ര അക്കാദമി അംഗവും AIYF സംസ്ഥാന പ്രസിഡന്റുമായ എൻ അരുണാണ് നിർവഹിച്ചത് മെറ്റാ സിഇഒ മാർക്ക് സക്കർബർഗുമായുള്ള ETXൽ ലൈവ് സ്ട്രീം ചെയ്യുമെന്ന് എക്സ് ഉടമ ഇലോൺ മസ്ക് ലൈവിൽ നിന്നും ലഭിക്കുന്ന വരുമാനം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നൽകുമെന്നും മസ്കിന്റെ ട്വീറ്റ് വരും ദിവസങ്ങളിൽ ചാറ്റ് GPTയിൽ കൂടുതൽ അപ്ഡേറ്റ് അവതരിപ്പിക്കാൻ ഒരുങ്ങി ഓപ്പൺ AI 1 കോടി NVIDIA ഗ്രാഫിക് പ്രോസസിംഗ് യൂണിറ്റുകൾ ഉപയോഗിച്ചുള്ള AI മോഡലുകൾക്ക് ഓപ്പൺ AI ശ്രമിച്ചു വരികയാണെന്നും റിപ്പോർട്ട് വർക്ക് ഫ്രം ഹോം ജോലി അവസാനിപ്പിച്ച് ജീവനക്കാരെ ഓഫീസിലേക്ക് തിരികെ വിളിച്ച് സൂം കോവിഡിന് ശേഷം ഇതാദ്യമായാണ് സൂം ജീവനക്കാരെ തിരികെ വിളിക്കുന്നത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ പോസ്റ്റുകൾ പങ്കുവെച്ചുകൊണ്ട് ലൈക്ക് ചെയ്തതിന്റെ പേരിലോ തൊഴിലുടമ മോശമായി പെരുമാറിയാൽ തൊഴിലുടമയ്ക്കെതിരെ നൽകുന്ന കേസിന്റെ ചിലവ് തങ്ങൾ നോക്കാമെന്ന് ഇലോൺ മസ്ക് ട്വിറ്ററിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കി ഈ വർഷം സെപ്റ്റംബറിൽ ആപ്പിൾ ഏറ്റവും പുതിയ സ്മാർട്ട് ഫോണുകളായ ഐഫോൺ 5 സീരീസ് അവതരിപ്പിക്കും 925 മാക് റിപ്പോർട്ട് അനുസരിച്ച് സെപ്റ്റംബർ 13 ആപ്പിൾ ലോഞ്ച് ഇവന്റ് ഹോസ്റ്റ് ചെയ്യാൻ സാധ്യത സ്പീഡ് ന്യൂസ് പൂർണ്ണമാകുകയാണ്